ഗുഡ് നോൺ എവരി വൺ നമ്മുടെ മൂഡിൽ വർക്ക്ഷോപ്പിൻ്റെ സെക്കൻഡ് ഫേസിലേക്ക് എല്ലാവരെയും ഹാർദവമായി സ്വാഗതം ചെയ്യാണ്. ഇന്ന് പ്രധാനമായിട്ടും രണ്ട് രീതിയിലുള്ള പ്രസൻറ്റേഷനാണ് കാണിക്കുന്നത്. ഒന്ന്, നമ്മളൊരു അഡ്മിനായിക്കൊണ്ട് പ്രധാനമായിട്ടും ഇവിടെ ജോയിൻ ചെയ്തിട്ടുള്ളത് എച്ച് ഒ ഡിമാരാണ്, അഡ്മിൻസ് ആണ്. സോ അഡ്മിനായിക്കൊണ്ട് കോഴ്സ് ആഡ് ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളതും, അതേപോലെ പിന്നീട് നമ്മൾ ടീച്ചറായി കഴിഞ്ഞതിന് ശേഷം നമ്മൾ ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ള ഡീറ്റെയിൽസ് ആണ് ഞാനിവിടെ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം മനസ്സിലാക്കിയിട്ടുണ്ടാവും, നമ്മുടെ കോളേജിൻ്റെ മെയിൻ വെബ്സൈറ്റിൽ തന്നെ നമ്മൾ നേരെ ഫ്രണ്ട് പേജിൽ തന്നെ നമ്മുടെ മൂഡിലിനുള്ള ലിങ്ക് കൊടുത്തിട്ടുണ്ട്. മൂഡിൽ LMS എന്ന് പറഞ്ഞ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതേപോലെ ഏറ്റവും മുകളിലും ലിങ്ക് കൊടുത്തിട്ടുണ്ട്. മൊബൈലിലാണെങ്കിൽ അത് ഇൻസ്റ്റാൾ ചെയ്യുന്ന ആളുകൾ മൂഡിൽ ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം അതിൽ നമ്മുടെ LMS.GC Malappuram എന്നുള്ള ആ ഒരു അഡ്രസ്സ് അവിടെ ടൈപ്പ് ചെയ്ത് കൊടുത്താലേ അതിൽ ജോയിൻ ചെയ്യാൻ കഴിയുള്ളൂ. സോ നമുക്കുള്ള user ID പാസ്വേഡൊക്കെ നമ്മൾ ജനറേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആദ്യം ഞാൻ എന്ത് ചെയ്യാം, മൂഡിലേക്ക് പോവാം. സോ മൂഡിലേക്ക് പോയി, ഞാൻ ഓൾറെഡി അവിടെ ലോഗിൻഡ് ആണ്. ഞാനത് ലോഗൌട്ട് ചെയ്യാം. ഞാൻ ലോഗൌട്ട് ആയിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ ആയിരിക്കും നമ്മൾ ആദ്യം മൂഡിലേക്ക് പോകുമ്പോൾ കാണാൻ കഴിയുക. ഇവിടെ ഏറ്റവും മുകളിൽ നമ്മുടെ ഈ പിക്ചർ കാണാം. ഏറ്റവും താഴെയായിട്ട് അവൈലബിൾ കോഴ്സസ് കാണാം. അതിൻ്റെ ഏറ്റവും താഴെയായിട്ട് കോഴ്സ് കാറ്റഗറി, UG, UGയിൽ വരുന്ന ആ ലിസ്റ്റുകൾ മൊത്തം അങ്ങനെ കാണാൻ കഴിയും. അത് വേറെ കാണാൻ കഴിയും. നമുക്ക് വേണമെങ്കിൽ ഇപ്പോൾ എക്കണോമിക്സിൽ വരുന്ന കോഴ്സുകൾ ക്ലിക്ക് ചെയ്യണേ അവിടെ ക്ലിക്ക് ചെയ്താൽ അവിടെ കാണാൻ കഴിയും. സോ അത് വേറെ തന്നെ കാണാനൊക്കെ കഴിയും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഫ്രണ്ട് പേജിൽ, ഏറ്റവും ഫ്രണ്ട് പേജിൽ അതാണുള്ളത്. സോറി, നമ്മൾ അങ്ങോട്ട് തന്നെ തിരിച്ചുപോയി. അപ്പം ഇനി ലോഗിൻ ചെയ്യാണ്. ഞാൻ തൽക്കാലം ലോഗിൻ ചെയ്യാൻ പോകുന്നത് ഫിസിക്സിൻ്റെ അഡ്മിൻ ആയിട്ടാണ് ജോയിൻ ചെയ്യാൻ പോകുന്നത്. മീൻസ് നമ്മളുടെ ഫിസിക്സിൻ്റെ GeoSuite അക്കൗണ്ട് ഉപയോഗിച്ചാണ് ജോയിൻ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ലോഗിൻ ചെയ്യാം. നിങ്ങളൊക്കെ അങ്ങനെ ലോഗിൻ ചെയ്ത് നിൽക്കുന്നുണ്ടാവും എന്ന് വിചാരിക്കുന്നു. physics@gcmalappuram.ac.in. ഇവിടെ നമ്മൾ പാസ്വേഡ് കൊടുക്കുമ്പോൾ GeoSuite അക്കൗണ്ടിലെ പാസ്വേഡിൻ്റെ ഫസ്റ്റ് ലെറ്റർ നമ്മളെപ്പോഴും ക്യാപിറ്റൽ ആക്കിയിട്ട് മാറ്റും. ആണെങ്കിൽ P ക്യാപിറ്റൽ ആക്കണം, മലയാളം ആണെങ്കിൽ M ക്യാപിറ്റൽ ആക്കണം. അങ്ങനെ ഫസ്റ്റ് ലെറ്റർ ക്യാപിറ്റൽ ആക്കിയിട്ട് മാറ്റും. ആ സമയത്ത് ഇങ്ങനെയായിരിക്കും ഉണ്ടാവുക. ഇങ്ങനെയാണ് തുറന്നു വരിക. നിങ്ങൾ പലർക്കും ഇങ്ങനെ തുറന്ന് കിടക്കുന്നുണ്ടാവും. അപ്പം ഇതിൽ അഡ്മിൻ എന്ന നിലക്ക് നമുക്ക് പ്രധാനമായിട്ട് ചെയ്യാനുള്ളത് ടീച്ചേഴ്സിനെയും സ്റ്റുഡൻസിനെയും ആഡ് ചെയ്യുകയും അതേപോലെ തന്നെ ഫസ്റ്റ് ആഡ് ചെയ്യുക. കോഴ്സിലേക്ക് ആഡ് ചെയ്യുന്നതല്ല, ഫസ്റ്റ് ഏറ്റവും ആദ്യം ഇപ്പം ഞാൻ ആഡ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ, അതേപോലെ ആഡ് ചെയ്യുകയും മറ്റൊന്ന് ചെയ്യാനുള്ളത് കോഴ്സുകൾ ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഏറ്റവും ആദ്യം നമുക്ക് കോഴ്സ് ക്രിയേറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഇതാണ് വരുന്നത്. അപ്പോൾ ഇതിനൊക്കെ നമ്മൾ ചെയ്യേണ്ടത്, ഇതിപ്പോൾ മെയിൻ നമ്മൾ കാര്യങ്ങളോടെ കാണാം. 40 MB അത് ടോട്ടൽ അതിൻ്റെ കാര്യങ്ങളാണ്. നിങ്ങൾക്ക് അഡ്മിനായി ലോഗിൻ ചെയ്യുന്നതുകൊണ്ട് കാണുന്നതാണ്. ടോട്ടൽ 9 കോഴ്സാണ് ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. 6 ഓൺലൈൻ യൂസർമാർ ഇപ്പോൾ നിലവിലിപ്പോൾ ലോഗിൻ ചെയ്ത് എടുക്കുന്നുണ്ട്. നിങ്ങൾ അഡ്മിൻ ആയതുകൊണ്ടൊക്കെ കൂടെ കാണാൻ കഴിയും ആരൊക്കെ ഓൺലൈനായിട്ടൊക്കെ എടുക്കുന്നത്. ഇതിന് മലയാളം ലോഗിൻ ചെയ്തിട്ടുണ്ട്. ഹബീബ ടീച്ചർ ടീച്ചറെ പേഴ്സണൽ അക്കൗണ്ടിൽ നിന്ന് ലോഗിൻ ചെയ്തിട്ടുണ്ട്. ഹിസ്റ്ററി അഡ്മിനായിട്ട് ജോയിൻ ചെയ്തിട്ടുണ്ട്. സ്റ്റാറ്റി അഡ്മിനായിട്ട് ജോയിൻ ചെയ്തിട്ടുണ്ട്. ഫിസിക്സ് ഞാൻ അഡ്മിനായിട്ട് ജോയിൻ ചെയ്തു. ഇവിടെ റൈറ്റ് സൈഡിൽ അത് കാണാൻ കഴിയുന്നുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ഇതിൻ്റെ മാനേജ്മെൻറ്റ് വരുന്ന ഈ സൈറ്റ് അഡ്മിനിസ്ട്രേഷൻ ലെഫ്റ്റിൽ കുറേ വിൻഡോസ് കാണാം അല്ലേ. സൈറ്റ് ഹോം എന്ന് പറയുമ്പോൾ നമ്മളെ പഴയ സൈറ്റ് തന്നെയാണ്, സെയിം സൈറ്റ് തന്നെയാണ്, മാറ്റമൊന്നുമില്ല. നേരത്തെ നമ്മൾ കണ്ടിരുന്ന അതേ കാര്യങ്ങൾ തന്നെ ഇവിടെ കാണാൻ കഴിയും. ദെൻ അതേപോലെ ഫയലുകൾ, പിന്നെ സൈറ്റ് അഡ്മിനിസ്ട്രേഷൻ, ഇവിടെയാണ് നമ്മൾ അഡ്മിൻ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കാണാം സൈറ്റ് അഡ്മിനിസ്ട്രേഷൻ, യൂസേഴ്സ്, കോഴ്സസ്, ഗ്രേഡ് എന്നൊക്കെ പറഞ്ഞിട്ട് കാണാൻ കഴിയും. അപ്പം ഇവിടെ ഈ സൈറ്റ് അഡ്മിനിസ്ട്രേഷൻ്റെ ഭാഗത്ത് നിങ്ങളൊന്നും ചെയ്യേണ്ട. സൈറ്റ് അഡ്മിനിസ്ട്രേഷനിലെ കാര്യമായിട്ട് നിങ്ങൾക്കൊന്നും ചെയ്യാനില്ല. നിങ്ങളത് ചെയ്യരുത്. അത് നമ്മൾ മെയിൻ അഡ്മിൻസ് ആയിട്ടുള്ള പിന്നെ അമർനാഥ് സാറും അതേപോലെ IQAC കോർഡിനേറ്റർ എന്നുള്ളതായിരിക്കും ഞാനുമാണ് അത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് കൂടുതൽ ആളുകൾ ചെയ്യുമ്പോൾ അത് ബുദ്ധിമുട്ട് ക്രിയേറ്റ് ചെയ്യുമായിരിക്കും ചെയ്യുക. അതുകൊണ്ട് നമ്മൾ അവിടെ ഒന്നും ചെയ്യേണ്ട. നിങ്ങൾക്ക് ചെയ്യാനുള്ളത് മെയിനായിട്ട് യൂസേഴ്സിന് ആഡ് ചെയ്യുകയും കോഴ്സ് ആഡ് ചെയ്യുകയാണ്. അപ്പോൾ നമുക്ക് ആദ്യം കോഴ്സ് ആഡ് ചെയ്ത് നോക്കാം. അപ്പോൾ കോഴ്സിൽ ക്ലിക്ക് ചെയ്തു. കോഴ്സ് ക്ലിക്ക് ചെയ്തപ്പോൾ കണ്ടല്ലോ ഇവിടെ ഈ കോഴ്സസ് എന്ന് പറയുന്ന ഭാഗം വന്നു. അപ്പോൾ ഇതിൽ തന്നെ കാണാം പല പല മെനൂസ് കൂടെ കാണാൻ കഴിയും. മാനേജ് കോഴ്സസ് ആൻഡ് കാറ്റഗറീസ്, ആഡ് എ കാറ്റഗറി, ആഡ് എ ന്യൂ കോഴ്സ് എന്നൊക്കെ കാണാൻ കഴിയും. ഇതിൽ ഏതെങ്കിലും ഒന്നുകിൽ ആഡ് എ ന്യൂ കോഴ്സ്, കാറ്റഗറി നമ്മൾ ഓൾറെഡി സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇപ്പോൾ നിലവിൽ PG പ്രോഗ്രാമും അതേപോലെ തന്നെ UG പ്രോഗ്രാമുണ്ട്.
പി ജി പ്രോഗ്രാമിൽ നമുക്ക് വേണമെങ്കിൽ ജസ്റ്റ് ഒന്നുകൂടെ കണ്ടു നോക്കാം. മാനേജ് കാറ്റഗറി, അപ്പോൾ ഇതിൽ യു ജി പ്രോഗ്രാം ഉണ്ട്. യു ജി പ്രോഗ്രാമിൽ ഞാൻ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിനും വേണ്ടിയിട്ട് ഒരു സബ് കാറ്റഗറി ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ പി ജി പ്രോഗ്രാം ഉണ്ട്. സർട്ടിഫിക്കറ്റ് തൽക്കാലം നമ്മൾ തുടങ്ങിയിട്ടില്ലല്ലോ. പിന്നെ പി ജി പ്രോഗ്രാമാണ് പിന്നെ വരുന്നത്. ഓക്കെ, സോ ഈ പി ജി പ്രോഗ്രാമിലും തന്നെ അതിൻ്റെ സബ് കാറ്റഗറി ആയിട്ട് ഡിപ്പാർട്ട്മെൻറ്റുകളൊക്കെ ആഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കാണാം, എം എ ഇംഗ്ലീഷ്, എം എ എക്കണോമിക്സ് കാണാം. അപ്പോൾ അതിൻ്റെ താഴെയായിട്ടാണ് നമ്മൾ കോഴ്സ് ആഡ് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ കോഴ്സ് ആഡ് ചെയ്ത് നിങ്ങൾ അവിടെ ഒന്നും പോകണമെന്നില്ല. നമ്മൾ വീണ്ടും ഞാൻ ഇവിടെ തന്നെ പോകാം, സൈറ്റ് അഡ്മിനിസ്ട്രേഷനിൽ പോയിട്ട് കോഴ്സിൽ പോയിട്ട് ആഡ് ന്യൂ കോഴ്സ് എന്ന് എടുത്താൽ മതി. ആഡ് ന്യൂ കോഴ്സ്, ആഡ് ന്യൂ കോഴ്സ് എന്ന് എടുക്കുന്നു. കോഴ്സിൻ്റെ പേര് കൊടുക്കുക. കോഴ്സിൻ്റെ പേര് ഇപ്പോൾ നമുക്ക് പുതുതായിട്ട് ജനറേറ്റ് ചെയ്യാനുള്ള ഏതെങ്കിലും ഒരു കോഴ്സിൻ്റെ പേര് പറയാമോ? ഹിസ്റ്ററിയിൽ ഒരു കോഴ്സ് പറയോ സാർ? ഹിസ്റ്ററിയിൽ ആഡ് ചെയ്യേണ്ട ഒരു കോഴ്സിൻ്റെ പേര് പറയോ മിഥുൻ സാർ? നമുക്ക് ഞാൻ ഫിസിക്സിൽ തന്നെ ചെയ്യാം. ആ ഹലോ, ഹിസ്റ്ററി പ്രീ പ്രീ മോഡേൺ കേരള പി ജിയുടെ ഒരു പേപ്പർ. ഈസി ആണല്ലോ സാർ. ഓക്കെ, പ്രീ മോഡേൺ കേരള കേരള ആ പേര് അവിടെ തന്നെ കൊടുത്തു. അതുകൊണ്ട് റിപ്പീറ്റ് ചെയ്ത് താഴെ തന്നെ കൊടുത്താൽ മതി. അവിടെ തന്നെ കൊടുത്തു. അത് പി ജി ആയതുകൊണ്ട് ഇത് യു ജി അല്ല. കോഴ്സ് കാറ്റഗറി നമ്മൾ മാറ്റണം. കോഴ്സ് കാറ്റഗറി സെലക്ട് ചെയ്തിരിക്കണം. പി ജി ഇവിടെ സെർച്ച് ചെയ്താൽ കാണാൻ കഴിയും. പി ജി പ്രോഗ്രാം ആണ്. പി ജി പ്രോഗ്രാം തന്നെ ഹിസ്റ്ററി ആണല്ലോ. പി ജിയിൽ എം എ ഹിസ്റ്ററിയുടെ താഴെ വരേണ്ടതാണ്. അപ്പോൾ അങ്ങനെ കൊടുത്തു. പി ജിയിൽ എം എ ഹിസ്റ്ററിയുടെ താഴെയാണ് ആ കോഴ്സ് വരേണ്ടത്. ഓക്കെ സാർ. അതുപോലെ കോഴ്സ് വിസിബിലിറ്റി ഓൾറെഡി ഇവിടെ ഹൈഡ് ആണ്. അത് ഷോ ആക്കണം. ഷോ ആക്കിയാലേ നമ്മൾ മെയിൻ സൈറ്റിൽ അവിടെ കാണാൻ കഴിയുള്ളൂ. പിന്നെ കോഴ്സിൻ്റെ സ്റ്റാർട്ട് ഡേറ്റ്, എൻഡ് ഡേറ്റ് ഒക്കെ നടക്കും. നിങ്ങൾക്ക് സൗകര്യം പോലെ അവിടെ സെറ്റ് ചെയ്ത് കൊടുക്കാം. അത് എനേബിൾ ആവുകയാണെങ്കിൽ അത് എനേബിൾ ആക്കാം, അല്ലെങ്കിൽ ഡിസേബിൾ ആക്കി വെക്കുകയും ചെയ്യാം. നമുക്കതൊക്കെ ഫിക്സ് ചെയ്യാം. ഒരു സെമസ്റ്റർ ആണ്, സെമസ്റ്റർ ഒക്കെ ഫിക്സ് ചെയ്യാം. കോഴ്സ് ഐ ഡി ഇതൊന്നും മാൻഡേറ്ററി അല്ല. കോഴ്സ് ഡിസ്ക്രിപ്ഷൻ ഒക്കെ മാൻഡേറ്ററി വേണമെങ്കിൽ വളരെ ഷോർട്ടായിട്ട് കൊടുക്കുക. വളരെ വലുതാക്കി കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ കുഴപ്പം. ഇപ്പോൾ എക്കണോമിക്സിൽ തന്നെ എനിക്ക് തോന്നുന്നു ഏതോ ഒന്ന് രണ്ട് കോഴ്സിൻ്റെ വളരെ കുറെ കുറേ പോയിന്റ് കൊടുത്തുകൊണ്ട് വലിയ ലോങ് ആയിട്ട് കിടക്കുന്നുണ്ട്. അങ്ങനെ ആകുമ്പോൾ കാണുന്നതിൽ നമുക്കൊരു ബുദ്ധിമുട്ടാണ്. കുറേ കോഴ്സുകളുള്ളതുകൊണ്ട് അപ്പോൾ നമുക്ക് ഏറ്റവും നല്ലത് അത് വളരെ ഷോർട്ടായിട്ട് എന്തെങ്കിലും കൊടുക്കണോ, രണ്ടോ മൂന്നോ രണ്ട് ലൈനായിട്ട് കൊടുക്കാം. അല്ലെങ്കിൽ ഒന്നും കൊടുക്കണ്ടെന്ന് വെച്ചാൽ അത്രയും കൊടുത്താൽ മതി. ഇത്രയും ചെയ്യാനുള്ളൂ, മെയിനായിട്ട് ഇത്രയും ചെയ്യാനുള്ളൂ. ബാക്കി ഒരുപാട് കാര്യങ്ങൾ ചെയ്യേണ്ടതാക്കുകയാണെങ്കിൽ പിന്നീട് ചെയ്യാം. അതിൽ ഫോട്ടോ ആഡ് ചെയ്യാം. ഫോട്ടോയും തന്നെ എനിക്ക് തോന്നുന്നു ആഡ് ചെയ്യാത്തതാണ് നല്ലത്. ഫോട്ടോ നമ്മൾ ആഡ് ചെയ്യുമ്പോൾ വലിയ ഫോട്ടോ ആയിട്ട് മാറുകയാണ്. അപ്പം ഞാൻ ഫിസിക്സിൻ്റെ ഒരു ഫോട്ടോ ആഡ് ചെയ്യുന്നത് വലിയ ഫോട്ടോ ആയിട്ട് മാറുകയാണ്. സേവ് ആൻഡ് ഡിസ്പ്ലേ. അപ്പോൾ ഇത്ര മാൻഡേറ്ററി ഫീൽഡുകൾ മൂന്നേ ഉള്ളൂ. ഇതിൻ്റെ കോഴ്സിൻ്റെ പേര് അത് രണ്ടു പ്രാവശ്യം കൊടുക്കുക. കോഴ്സിൻ്റെ ഷോർട്ട് ടൈം നമ്മൾ അതന്നെ വീണ്ടും കൊടുത്തു. ഈവൻ കാറ്റഗറി പോലും മാൻഡേറ്ററി അല്ല. കാറ്റഗറി കൊടുക്കുന്നത് നല്ലതാണ്. അപ്പം നമുക്ക് അവിടുന്ന് പെട്ടെന്ന് സെലക്ട് ചെയ്യാനും കുട്ടികൾക്ക് അത് സെലക്ട് ചെയ്യാനും കണ്ടുപിടിക്കാനൊക്കെ കഴിയും. ഈ മൂന്ന് കാര്യങ്ങൾ പ്രധാനമായിട്ടും കൊടുത്താൽ മതി. പിന്നെ തേർഡ് മാൻഡേറ്ററി രണ്ട് ബേസിക്കലി വരുന്നുള്ളൂ സാർ. കോഴ്സ് ഫുൾ നെയിം, കോഴ്സ് ഷോർട്ട് നെയിം. കോഴ്സ് ആ രണ്ടും ഒന്ന് തന്നെ കൊടുത്താൽ മതി. അതായിരിക്കും നല്ലത്. ഓക്കെ ഓക്കെ. നിങ്ങൾക്ക് കൊടുക്കണേ വേറെ എന്തെങ്കിലും കൊടുക്കണേ കൊടുക്കും ചെയ്യാൻ, കുഴപ്പമൊന്നുമില്ല. നമുക്ക് ഡിസൈഡ് ചെയ്യാം. ഇപ്പം എച്ച് ഐ എസ് ഹിസ്റ്ററിക്കോ അങ്ങനെ എന്തെങ്കിലും കൊടുക്കണമെങ്കിൽ അങ്ങനെ കൊടുക്കാം. പിന്നെ ഈ കോഴ്സ് കാറ്റഗറിയും കൂടെ സെലക്ട് ചെയ്യുക. കാരണം അത് നമുക്ക് സെലക്ട് ചെയ്യാനും അതേപോലെ കുട്ടികൾ അവിടെ പോയി ബ്രൗസ് ചെയ്യുമ്പോഴൊക്കെ കിട്ടാൻ എളുപ്പമായിരിക്കും. അതേപോലെ കോഴ്സ് വിസിബിലിറ്റി എപ്പോഴും ഷോ ആണെന്ന് ഉറപ്പുവരുത്തും. എങ്കിലും അവിടെ കാണാൻ കഴിയുള്ളൂ. ഹൈഡ് ആണെങ്കിൽ കാണാൻ കഴിയില്ല. അപ്പൊ ഇത്രയും കാര്യങ്ങൾ, ബാക്കിയൊക്കെ ഓപ്ഷണലാണ്. നിങ്ങൾക്ക് നിങ്ങൾക്ക് നിങ്ങളുടേതനുസരിച്ച് നിങ്ങൾക്ക് എഡിറ്റ് ചെയ്യാം. പിന്നെ അത് അഡ്മിൻ ചെയ്യേണ്ട കാര്യങ്ങളാണല്ലോ. ബാക്കിയൊക്കെ ആ ടീച്ചേഴ്സ് ചെയ്തോളും. ഓക്കെ, സേവ് ആൻഡ് ഡിസ്പ്ലേ കൊടുത്താൽ അവിടെ വരും. ഞാൻ മറ്റൊരു സ്ഥലത്ത് പോയിട്ട് വീണ്ടും സേവ് ആൻഡ് ഡിസ്പ്ലേ സാർ, അത് ഓട്ടോമാറ്റിക്കലി അവിടെ വന്നോളും. ഞാൻ മറ്റൊരു സ്ഥലത്ത് പോയിട്ട് ലോഗിൻ ചെയ്യാതെ വീണ്ടും നോക്കുകയാണ്. ഓക്കെ, അവിടെ ഓൾറെഡി ലോഗിൻഡ് ആണ്. അപ്പൊ ഞാൻ മറ്റൊരു ബ്രൗസറിൽ നിന്ന് കയറാം. മറ്റൊരു ബ്രൗസറിൽ പോയിട്ട് ലോഗ് ഔട്ട് ചെയ്ത്, അപ്പൊ നമ്മൾ ലോഗിൻ ചെയ്യാത്ത ഒരാൾ എങ്ങനെ കാണുക എന്നുള്ളതാണ് ഞാൻ പറയുന്നത് കേട്ടോ. അപ്പോ അപ്പൊ അങ്ങനെയാ കാണാം. അപ്പൊ നമ്മൾ ആ ഹിസ്റ്ററിയുടെ കോഴ്സ് ഇവിടെ താഴെ വന്നിട്ടുണ്ടാവും. പ്രീ മോഡേൺ കേരള എന്ന് പറഞ്ഞ ഇവിടെ വന്നിട്ടുണ്ട് സാർ. എം എ ഹിസ്റ്ററി പ്രീ മോഡേൺ കേരള എന്ന് പറഞ്ഞ ഇവിടെ വന്നിട്ടുണ്ട്. അതേപോലെ താഴെ കാറ്റഗറിയിൽ പോയാലും ആ കോഴ്സ് കിട്ടും. എം എ ഹിസ്റ്ററി അല്ല സാർ, എം എ ഹിസ്റ്ററിയുടെ രണ്ട് കോഴ്സുകൾ അത് അവിടെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. പ്രീ മോഡേൺ ആ സാറും ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട് തോന്നുന്നു അല്ലേ? പ്രീ മോഡേൺ കേരള അതൊന്ന് ഡിലീറ്റ് ചെയ്താൽ കുഴപ്പമില്ല. ഞാൻ സേവ് ആൻഡ് ഡിസ്പ്ലേ കൊടുത്തപ്പോഴേ ഒരു ബ്ലാങ്ക് മെനു ആണ് പോകുന്നത്, ഒരു ബ്ലാങ്ക് പേജ്. അല്ല അത് വരും സാർ, അത്
എറർ ഉണ്ടെങ്കിൽ അപ്പൊ തന്നെ കാണിക്കുക, അല്ലെങ്കിൽ ക്രിയേറ്റ് ആയിട്ടുണ്ട് അർത്ഥം. വീണ്ടും അതേ സ്ഥലത്തേക്ക് തന്നെ തിരിച്ചു പോകും. ഇപ്പൊ എനിക്ക് തന്നെ വരുതാ, ഞാനിപ്പോ കൊടുത്തപ്പോ ഇങ്ങനെ തന്നെ വന്നത്, ഇതാണ് വന്നത്, ഇങ്ങനെയല്ലേ വന്നത്, ഇതില് പിന്നെ ഇതാണ് വരിക സാറ്. സേവ് ഇത് കൊടുക്കുമ്പോ ഇതാണ് വരിക, ഈ മെനു ആണ് വരിക. അതാ ഞാനപ്പം എന്ത് വെച്ചാൽ തിരിച്ചു വന്നു, പാഡ് ന്യൂ കോഴ്സ് തന്നെ ഉള്ളത്. അത് നിങ്ങള് വീണ്ടും ആഡ് ചെയ്തു, വീണ്ടും വീണ്ടും കോഴ്സ് ഇങ്ങനെ ആഡ് ചെയ്തോണ്ടേ നിക്കും സാർ. നമുക്ക് നമ്മൾ രണ്ടാളും ഒന്ന് ചെയ്തോണ്ടോ പ്രശ്നം, അതാണോന്നും അറിയില്ല സാർ. ഓക്കെ ഓക്കെ. എന്നിട്ട് അപ്പൊ ഇങ്ങനെ ഫസ്റ്റ് വരൽ ഇതായിരിക്കും വരിക, നമ്മളെ സേവ് ആൻഡ് ഡിസ്പ്ലേ കൊടുത്താൽ ഇതാണ് വരിക, ഇങ്ങനെ വരിക. അപ്പൊ ഇതിലിപ്പോ നമുക്ക് ഒരു ടീച്ചർ വേണല്ലോ, ടീച്ചർ ഉണ്ടെങ്കിൽ കുട്ടികളെ ആഡ് ചെയ്തിട്ട് കാര്യമുള്ളൂ. അപ്പൊ അത് എൻറോൾ യൂസേഴ്സ് കൊടുക്കും, കുട്ടികളെയും ടീച്ചറെ ആഡ് ചെയ്യാം, ഏറ്റവും നല്ലത് നമ്മൾ ടീച്ചറെ ആഡ് ചെയ്യണം. ഓക്കെ, അപ്പൊ എൻറോൾ യൂസേഴ്സ് ഒക്കെ ഓൾറെഡി ഞാൻ എല്ലാവരെയും ആഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്, നിങ്ങൾ അവിടെ സെലക്ട് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യം. അപ്പൊ എൻറോൾ യൂസേഴ്സ് ക്ലിക്ക് ചെയ്യാം, എൻറോൾ യൂസേഴ്സ്. എന്നിട്ട് ഇവിടെ പോയി സെർച്ച് ചെയ്യാം. അപ്പൊ ഇതിൽ മൊയ്തീൻ സാറെ തന്നെ ഞാൻ എന്ത് ചെയ്യാം, ടീച്ചറായിട്ട്. മൊയ്തീൻ സാർ എനിക്ക് സെർച്ച് ചെയ്യാം. മൊയ്തീൻ സാർ ഇവിടെ വരും, ഇവിടെ കാണാം സാർ. ഹിസ്റ്ററി മൊയ്തീൻ തോട്ടശ്ശേരി ഞാൻ ആഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ ആറ് പേര് കൊടുത്താലും ഇവിടെ കിട്ടും. അതപ്പോ പറഞ്ഞത് ഏറ്റവും മുകളിൽ തന്നെ എൻറോൾമെന്റ് ഓപ്ഷൻ ആണ്, മുകളിലും ഉണ്ടാവും താഴെയുണ്ട്, ഈ പേജിന്റെ മുകളിലും താഴെയുണ്ട് എൻറോൾ യൂസേഴ്സ് ഉണ്ട്. അപ്പൊ ഇതിലിപ്പോ സാറാണ്, സാറ് മാത്രം ഇപ്പൊ ഇതിലുള്ളൂ. ഹിസ്റ്ററി മൊയ്തീൻ തോട്ടശ്ശേരി സാർ ഇപ്പൊ സ്റ്റുഡന്റ് ആയിട്ടാ എടുക്കുന്നത്. സാറെ നമുക്ക് എന്താക്കണം, പിന്നെ ഞാനത് ആഡ് ചെയ്ത സമയത്ത് ശ്രദ്ധിച്ചില്ല, നമ്മളെപ്പോഴും ആദ്യം ടീച്ചറായിട്ട് ആഡ് ചെയ്യണം. സാറ് ടീച്ചറായിട്ടല്ല ആഡ് ചെയ്യേണ്ടത്, ഞാൻ സാറ് ഡിലീറ്റ് ചെയ്ത ഒന്നും കൂടെ ആഡ് ചെയ്യാം കേട്ടോ. സാർ അവിടെ നിന്ന് ഡിലീറ്റ് ചെയ്യാം, എൻറോൾ, എന്നിട്ട് ഒന്നും കൂടെ ആഡ് ചെയ്യാം, എൻറോൾ യൂസർ. സാറ് സ്റ്റുഡന്റ് അല്ല, ടീച്ചറായിട്ടാണ് ആഡ് ചെയ്യേണ്ടത്. എൻറോൾ. ഇപ്പൊ സാറ് ഞാൻ ടീച്ചറായിട്ട് ആഡ് ചെയ്തു. ഇനിയിപ്പോ സാർക്ക് സാറെ ലോഗിൻ പോയിട്ട് സാറെ പേഴ്സണൽ അക്കൗണ്ടിൽ പോയി കഴിഞ്ഞാല് സാർക്ക് അവിടുന്ന് എല്ലാ കാര്യങ്ങളും, ഈ കോഴ്സിന്റെ എല്ലാ കാര്യങ്ങളും സാർക്ക് തന്നെ മാനേജ് ചെയ്യാൻ കഴിയും. അതെങ്ങനെയാന്നുള്ള അതും ഞാൻ പിന്നീട് കാണിക്കാം. നമ്മളെ കോഴ്സിൽ കയറിയിട്ട് എങ്ങനെ ചെയ്യാന്നുള്ളത് കാണിക്കാം. അഡ്മിൻ അക്കൗണ്ടിൽ കാര്യങ്ങളാണ് പറഞ്ഞുകൊടുക്കുന്നത്. അഡ്മിൻ അക്കൗണ്ടിൽ കേറിയിട്ട് കോഴ്സ് സെലക്ട് ചെയ്താൽ കാണാൻ പറ്റും. ഇപ്പൊ ഞാൻ ജസ്റ്റ് കോഴ്സ് ക്രിയേറ്റ് ചെയ്ത ഉടനെ തന്നെ സേവ് ആൻഡ് ഡിസ്പ്ലേ കാണിക്കുമ്പോൾ അവിടെ വരും. അല്ല, അപ്പൊ ഞാൻ കോഴ്സ് സെലക്ട് ചെയ്തു, പക്ഷെ എനിക്ക് അതിലവിടെ പിന്നെ എൻറോൾ ചെയ്യാൻ ഓപ്ഷൻ കണ്ടില്ല സാർ. സാറെ കോഴ്സ് ഞാൻ എടുക്കാം, പിജി പ്രോഗ്രാം എംഎസ്സി സ്റ്റാറ്റിസ്റ്റിക്സ് അല്ല, എംഎസ്സി സ്റ്റാറ്റിസ്റ്റിക്സ്. അതില് സാർ ഒരു കോഴ്സ് അല്ലേ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളൂ, ഇതല്ലേ? അപ്പൊ അത് എടുക്കണം. ഇതില് കോഴ്സ് എഡിറ്റിംഗ് ഈ സേവ് ആൻഡ് ഡിസ്പ്ലേ ഒന്നും കൂടെ കൊടുത്തു പോകുന്നത് സെക്കൻഡ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാണ്. അതില് അവിടെ വന്നില്ല അല്ലേ. ഇതിൽ ഓൾറെഡി ആരെങ്കിലും ഉണ്ടോ സാർ, പാർട്ടിസിപ്പൻസ് ഉണ്ടോ അവിടെ? അവിടെ ഉണ്ടോ? അവിടെ ഒന്നും സാർ. അപ്പൊ ഇവിടെ ഈ പാർട്ടി ഇവിടെ കോഴ്സിൽ വന്നിട്ട് ഈ പാർട്ടിസിപ്പൻസിൽ ക്ലിക്ക് ചെയ്താൽ മതി സാർ. അപ്പൊ ഇവിടെ ലെഫ്റ്റ് സൈഡിൽ മെനു മാറിയിട്ടുണ്ട് സാർ, അതിൽ പാർട്ടിസിപ്പൻസ് കാണുന്നില്ലേ, അതിൽ ക്ലിക്ക് ചെയ്യാം. എല്ലാ ആളുകളൊക്കെ കാണിക്കും, ആയിരം ആൾക്കാരോടെ കാണിക്കും. അപ്പൊ അതിലെന്ത് ചെയ്യാ, ഈ എൻറോൾ ഇവിടെ എൻറോൾ യൂസേഴ്സ് ഇവിടെ വന്നു, അതിൽ ക്ലിക്ക് ചെയ്യും. എന്നിട്ട് സാറ് ടീച്ചറായിട്ട് തന്നെ ആഡ് ചെയ്യണം, സാറ് ടീച്ചറായിട്ട് തന്നെ ആഡ് ചെയ്യണം. എന്നിട്ട് ഇവിടെ സാറ് സെർച്ച് ചെയ്യാം, ഇവിടെ സജയൻ പി സെർച്ച്. സാറിന് തൽക്കാലം ഞാൻ ഒന്ന് ആഡ് ചെയ്തു. ഓക്കെ, അപ്പൊ ഇങ്ങനെ നമുക്ക് ടീച്ചറായിട്ട് ആഡ് ചെയ്യാന്നുള്ളതാണ് മെയിൻ അഡ്മിന്റെ ജോലി.
സ്റ്റുഡൻസിന് ആഡ് ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ ഇപ്പൊ നമുക്ക് 60-70 സ്റ്റുഡൻസ് ഉണ്ടാവും. അതുകൊണ്ട് നമുക്ക് ഏറ്റവും നല്ലത് സ്റ്റുഡൻസിന് അവരോട് സ്വന്തം ആഡ് ചെയ്യാൻ പറയാണ് നല്ലത്. മീൻസ് നമ്മൾ ആദ്യം അവരെ യൂസറായിട്ട് ആഡ് ചെയ്യുന്നു, അത് കഴിഞ്ഞിട്ട് ഈ കോഴ്സിൽ ആഡ് ചെയ്യാണ് സ്വന്തം ആഡ് ചെയ്യാൻ പറയാം. ഇപ്പൊ ഏതുപോലെ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ജിമെയിൽ അക്കൗണ്ട് ഉണ്ടാക്കും അല്ലെ, ജിമെയിൽ അക്കൗണ്ട് ഉണ്ടാക്കി കൊടുക്കുന്ന പണി നമ്മൾ ചെയ്യേണ്ടതുള്ളൂ. പിന്നെ ലോഗിൻ ചെയ്യുന്നുള്ളത് നമ്മൾ ഒരു കീ കൊടുത്തിട്ട് അവർ സ്വയം നമ്മുടെ ഗൂഗിൾ ക്ലാസ് റൂമിൽ എൻട്രി ചെയ്യല്ലേ ചെയ്യുക, അതേപോലെ എൻട്രി ചെയ്യാൻ പറയാം നമുക്ക് ഏറ്റവും നല്ലത്. ഇപ്പോ സാർ അതിലൊരു സംശയമുണ്ട്, പിന്നെ നമ്മളൊരു സ്റ്റുഡന്റിന് സാർ ആൾറെഡി പിന്നെ അവരെ അപ്ലോഡ് ചെയ്തല്ലോ, അവരെ യൂസേഴ്സിന് അപ്ലോഡ് ചെയ്തല്ലോ, അതിപ്പോ നമ്മൾ അവർക്ക് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്ത് കൊടുത്തത് പോലെ, ഗൂഗിൾ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്ത് കൊടുക്കുന്നത് പോലെയാണ്. അവർക്ക് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തു, അപ്പൊ അത് വെച്ചിട്ട് അവർക്ക് പിന്നെ ഈ കോഴ്സിൽ വന്നിട്ട് ജോയിൻ ചെയ്യാം, നേരിട്ട് ജോയിൻ ചെയ്യാൻ ഒരു കാര്യം ചെയ്യണം ഞാൻ പറയാം സാർ. സാർക്ക് വേണമെങ്കിൽ ഞാൻ ചോദിക്കുന്നതേ, ഞാനിപ്പോ ഞാൻ ഇവരെ ഒന്ന് പിന്നെ അപ്ലോഡ് ചെയ്യാൻ സെപ്പറേറ്റ് ട്രൈ ചെയ്ത് നോക്കി, അപ്പോൾ ഡ്യൂപ്ലിക്കേഷൻ ഒക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഓൾറെഡി സാറ് ഗൂഗിൾ ഫോം പ്രകാരം അവർ യൂസറായിട്ട് എൻറോൾ ചെയ്തിട്ടുണ്ട്, എൻറോൾ ചെയ്യല്ല. ആ അപ്പോ അങ്ങനെയാണെങ്കിൽ ചെയ്യാൻ പറ്റുമോ? ഞാനത് കാണിക്കാം സാർ എങ്ങനെ യൂസേഴ്സിന് ആഡ് ചെയ്യുന്ന കാണിക്കാം. നമ്മൾ അഡ്മിൻ എന്നുള്ള നിലക്ക് നമ്മൾ ചെയ്യുന്നത് നമ്മൾ ഇതേപോലെ കോഴ്സ് ക്രിയേറ്റ് ചെയ്യുന്നു, എന്നിട്ട് ഇതേപോലെ ആ കോഴ്സിലേക്ക് ഒരു ടീച്ചറെങ്കിലും ആഡ് ചെയ്യുന്നു. പിന്നെ ബാക്കി കാര്യങ്ങൾ ആ ടീച്ചർക്ക് അവരുടെ പേഴ്സണൽ അക്കൗണ്ട് ഉപയോഗിച്ച് ലോഗിൻ ചെയ്തിട്ട് അവർക്ക് മാനേജ് ചെയ്യാൻ പറ്റും. സ്റ്റുഡൻസിന് ആഡ് ചെയ്യുന്നതും കാര്യങ്ങളൊക്കെ അവർക്ക് മാനേജ് ചെയ്യാനും കഴിയും. അപ്പൊ അത്രയാണ് പ്രധാനമായിട്ടും ചെയ്യാനുള്ളത്. ഇനി നമുക്ക് അഡ്മിന് മറ്റൊരു കാര്യം ചെയ്യാനുള്ളത്, ഞാൻ വീണ്ടും അഡ്മിന്റെ സ്ഥലത്തേക്ക് തന്നെ തിരിച്ചു പോവാം. നമ്മുടെ ഡാഷ്ബോർഡിലേക്ക് തിരിച്ചു പോയി, അപ്പോൾ ഇവിടെ സൈറ്റ് അഡ്മിനിസ്ട്രേഷൻ ഇവിടെ പോയി കഴിഞ്ഞാൽ മറ്റൊന്ന് നമുക്ക് ചെയ്യാനുള്ളത് യൂസേഴ്സിന് ആഡ് ചെയ്യാന്നുള്ളത്. അപ്പോൾ ഓൾറെഡി ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന പണിയാണ് യൂസേഴ്സിന് ആഡ് ചെയ്യുന്നത്. യൂസേഴ്സിന് ആഡ് ചെയ്യുന്ന പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞു ഗൂഗിൾ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്ത് കൊടുക്കുന്നത് പോലെയാണ്. ഗൂഗിൾ ക്ലാസ് റൂമിന്റെ കേസിൽ നമ്മൾ ഗൂഗിൾ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്ത് കൊടുക്കുന്നത് പോലെയാണ്. അപ്പൊ ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും, നമുക്ക് വേണമെങ്കിൽ ഒരു സിംഗിൾ യൂസർ ആഡ് ചെയ്യാം, നമ്മുടെ അക്കൗണ്ട്സ് എന്നുള്ളടത്ത് കാണാൻ പറ്റും. സിംഗിൾ യൂസർ ആഡ് ചെയ്യാം, ആഡ് ന്യൂ യൂസർ, യൂസർ മാനേജ്മെന്റ് അതൊന്നും നിങ്ങൾ ചെയ്യാൻ നിൽക്കണ്ട. പിന്നെ നമുക്ക് ചെയ്യാനുള്ളത് ഇവിടെ അപ്ലോഡ് യൂസേഴ്സ് എന്ന് പറയുന്ന ഒരു മെനു കാണാൻ പറ്റും, അപ്ലോഡ് യൂസേഴ്സ്. അപ്പൊ ഇതുപയോഗിച്ച് നമുക്ക് ബൾക്കായിട്ട് ഇപ്പൊ നിങ്ങളുടെ ഡിപ്പാർട്ട്മെന്റിലുള്ള മൊത്തം സ്റ്റുഡൻസിന് ആഡ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇത് ഉപയോഗിച്ച് ഒറ്റയടിക്ക് ആഡ് ചെയ്യാൻ പറ്റും. അപ്പൊ അതെങ്ങനെയെന്നാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് എങ്ങനെയാണ് ഞാൻ കാണിക്കാൻ പോകുന്നത് നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും. അപ്പൊ ഇതിൽ എക്സാമ്പിൾ, ഈ എക്സാമ്പിൾ നിങ്ങൾക്ക് എന്നെ അവിടെ ഡൗൺലോഡ് ചെയ്യാം, അവിടെ തന്നെ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാം എക്സാമ്പിൾ. ഇതിന്റെ പേരൊക്കെ മാറ്റാട്ടെ, ഞാൻ ഇവിടെ ഓൾറെഡി ഡൗൺലോഡ് ചെയ്ത് വെച്ചിരുന്നാലും ഒന്നും കൂടെ ഡൗൺലോഡ് ചെയ്യാണ്. അപ്പൊ സി എസ് ബി ഫയൽ ആണെങ്കിലും ഇപ്പൊ നമുക്ക് അത് എക്സലിലാണ് തുറന്നു വരിക, സുഖമാണ് ചെയ്യാനൊക്കെ. അപ്പൊ അതിങ്ങനെ വരും. അപ്പൊ അവിടെ ഫസ്റ്റ് വേണ്ടത് യൂസർ നെയിം ആണ്. ഈ ഹെഡിങ് മാറ്റരുത് കേട്ടോ, യൂസർ നെയിം അങ്ങനെ തന്നെ, ഫസ്റ്റ് നെയിം, ലാസ്റ്റ് നെയിം, ഇമെയിൽ ഐ ഡി. ഇവിടെ ഒരു എൻട്രിയും കൂടെ ഞാൻ കൊടുത്തിട്ടുണ്ട്, പാസ്വേഡ് എന്ന് പറയുന്ന ഒരു എൻട്രിയും കൂടെ കൊടുത്തിട്ടുണ്ട്, എൻട്രിയും കൂടെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇഷ്ടമുള്ള പാസ്വേഡ് നമുക്ക് സെറ്റ് ചെയ്ത് അവർ ആ നിബന്ധന അനുസരിച്ചുള്ള പാസ്വേഡ് ആവണം കേട്ടോ. അതുകൊണ്ടാണ് ഡിഫാൾട്ട് പാസ്വേഡ് അവിടെ ഇങ്ങനെ കൊടുത്തത്, ABCD@123 എന്ന് കൊടുത്തത്. കാരണം ഈ പാസ്വേഡ് എപ്പോഴും ഒരു ക്യാപിറ്റൽ വേണം, അതേപോലെ ഒരു ലെറ്റർ വേണം, ഒരു സിമ്പിൾ വേണം ഒക്കെ. പിന്നെ അവർക്ക് മോഡിഫൈ, കുട്ടികൾ പിന്നെ മോഡിഫൈ ചെയ്തോളും, നമ്മൾ ക്രിയേറ്റ് ചെയ്ത് കൊടുക്കുമ്പോൾ ഇങ്ങനെ കൊടുത്താൽ മതി. അതേപോലെ ഏറ്റവും നല്ലത് യൂസർ നെയിം അവരുടെ, അവരെ യൂസർ നെയിം കൊടുക്കുന്നതിന് പറയാം ഏറ്റവും നല്ലത് അവരെ മെയിൽ ഐ ഡി ആണ് കൊടുത്താൽ മതി. അതിന് കോംപ്ലിക്കേഷൻസ് ഉണ്ടാവില്ല, അല്ലെങ്കിൽ അവർ ചില യൂസർ ഐ ഡികൾ അവർ ഡാഷ് ഒക്കെ സ്പേസ് ഒക്കെ എടുത്ത് തരും, അതും കൊടുക്കാൻ പറ്റില്ല. അപ്പൊ അത് കാരണമാണ് ഞാൻ എല്ലാവർക്കും മെയിൽ ഐ ഡി ഉപയോഗിച്ച് തന്നെ കൊടുത്തത്, മെയിൽ ഐ ഡിനെ അവരെ യൂസർ ഐ ഡി ആക്കി. അപ്പൊ തൽക്കാലം അവരെ മെയിൽ ഐ ഡിയും പേരും നമുക്ക് അത് മാത്രം കിട്ടിയാൽ മതി, കുട്ടികളുടെ മെയിൽ ഐ ഡിയും പേരും മാത്രം കിട്ടിയാൽ മതി. അത് നിങ്ങളൊന്നെങ്കിൽ ഇതേപോലെ ഈ ഗൂഗിൾ ഷീറ്റ് ഷെയർ ചെയ്തിട്ട്, ഈ എക്സൽ ഷീറ്റ് ഷെയർ ചെയ്തിട്ടോ, അല്ലെങ്കിൽ ഗൂഗിൾ ഫോം ഉണ്ടാക്കിയിട്ടോ, എങ്ങനെയാ ചെയ്യുക, നിങ്ങൾക്ക് അത് കുട്ടികളുടെ കൈയാകും, പിന്നെ അത് വാങ്ങാം. ഞാൻ ഓൾറെഡി ഗൂഗിൾ ഷീറ്റ് ഉണ്ടാക്കിയിട്ടാണ് വാങ്ങുന്നത്, വേണമെങ്കിൽ ഇവിടെ കാണിച്ചു തരാം. നമുക്ക് ഒരുപാട് കുട്ടികൾ ഇവിടെ ചെയ്തിട്ടുണ്ട്, ഇവിടെ ഇങ്ങനെ ഗൂഗിൾ ഷീറ്റ് ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ വാങ്ങുന്നത്. കുറേ ഡാറ്റ വാങ്ങിച്ചാൽ അത്രയൊന്നും വേണ്ട, നമുക്ക് അത്രയും ഡാറ്റ കുട്ടികൾ ഇങ്ങനെ ചെയ്തുകൊണ്ട്. നമ്മളേ നമ്മള് പിന്നെ ആഡ് ചെയ്യല്ലാതെ കുട്ടികൾക്ക് തന്നെ ജോയിൻ ചെയ്യാൻ പറ്റില്ല, അതല്ല നല്ലത്? അല്ല, അത് കാണിക്കാം സാർ. കുട്ടികൾക്ക് ജോയിൻ ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ ഈ അവരൊരു യൂസർ ആയിട്ട് ആഡ് ചെയ്യണം. കോഴ്സിൽ കുട്ടികൾക്ക് ജോയിൻ ചെയ്യാം, അതിന് മുമ്പ് ജനറൽ ആയിട്ട് നമ്മൾ ഈ അവർക്ക് നമ്മൾ ഗൂഗിൾ അക്കൗണ്ട് ഉണ്ടാക്കി കൊടുക്കുന്നത് പോലെ ഇങ്ങനെ ഒരു അക്കൗണ്ട് അവർക്ക് ജനറേറ്റ് ചെയ്ത് കൊടുക്കണം. അത് നമ്മൾ തന്നെ ചെയ്യണം, അഡ്മിൻ തന്നെ ചെയ്യണം.
അത് നമ്മൾ ക്ലിയർ അവിടേക്ക് വരാം സാർ. അപ്പൊ ഈ സ്റ്റുഡൻസിന് ഈ അക്കൗണ്ട് ഉണ്ടാക്കി കൊടുക്കുന്ന കാര്യം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഞാനിവിടെ ചെയ്തിട്ടുള്ളത് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇങ്ങനെയാണ്. സ്റ്റുഡൻസ് എന്ന് പറഞ്ഞിട്ടുള്ളത് സെയിം എക്സൽ ഷീറ്റ് ആണ്. എക്സലിന്റെ ഹെഡിങ് മാറുന്നതൊന്നും കുഴപ്പമൊന്നുമില്ല കേട്ടോ. യൂസർ നെയിം, ഇവിടെ ഫസ്റ്റ് നെയിം, ലാസ്റ്റ് നെയിം, ഇമെയിൽ ഐ ഡി, പാസ്വേഡ് എല്ലാവർക്കും ഒന്ന് തന്നെ കൊടുത്തു. ഞാനിപ്പോ ഇനി ബാക്കി വരുന്നപ്പോ ഇതുവരെ ചെയ്ത കുട്ടികൾക്ക് ഞാൻ ചെയ്യാം, അതുപോലെ തന്നെ ചെയ്യാം, ഞാൻ ഒറ്റയ്ക്ക് ചെയ്യാം, കാണും കൂടെ ചെയ്യാമല്ലോ. ഞാൻ ഓൾറെഡി ഇവിടെ ഇതുവരെയുള്ള കുട്ടികൾക്ക് ഓൾറെഡി ഞാൻ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞു. അവരുടെ യൂസർ നെയിം വേണ്ട, അവരുടെ ഈ പേര്, അതേപോലെ തന്നെ ഇത്രയും ഭാഗം മാത്രമേ സെലക്ട് ചെയ്യുന്നുള്ളൂ. അത് ഞാനിവിടെ പേസ്റ്റ് ചെയ്യാണ്. എൻ്റെ ഇതിൽ ബാക്കിയൊക്കെ ഡിലീറ്റ് ചെയ്തിട്ട് ഇത് നേരത്തെ ഉണ്ടാക്കിയ കുട്ടികളുടെ ഡാറ്റയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ ഡിലീറ്റ് ചെയ്യാം. എന്നിട്ട് അതിവിടെ പോയിട്ട് പേസ്റ്റ് ചെയ്തു, ആ മൂന്ന് കോൾ അവിടെ പേസ്റ്റ് ചെയ്തു. ഇനി അവരുടെ ഈ യൂസറിനെ ഏറ്റവും നല്ലത് ഞാൻ പറഞ്ഞു അവരുടെ മെയിൽ ഐ ഡി കൊടുക്കാനാണ് ഏറ്റവും നല്ലത്. മെയിൽ ഐ ഡി ഇവിടെ തന്നെ ഉണ്ടാകും, ഗൂഗിൾ മെയിൽ ഐ ഡി കൊടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഇത് കളക്ട് ചെയ്യാം. ഇത് ഇതേപോലെ ഗൂഗിൾ ഫോം ആയിട്ടോ, അല്ലെങ്കിൽ ഇനിയിപ്പോൾ ഞാൻ ജോയിൻ ചെയ്യാൻ ബാക്കിയുള്ള കുട്ടികളെ കാര്യം പറയുന്നു കേട്ടോ. ഗൂഗിൾ ഫോം ആയിട്ടോ എങ്ങനെ വെച്ചെങ്കിലും നിങ്ങൾക്കത് കളക്ട് ചെയ്യാം. ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കുട്ടികളൊക്കെ ഞാൻ തന്നെ ചെയ്യുന്നുണ്ട്. എന്നിട്ട് ഇവിടെ ഇവിടെ കൊടുത്തു, അവരുടെ പാസ്വേഡ് ഇവിടെ ഇല്ലേ, എല്ലാവർക്കും ഇല്ലേ നോക്കണം. ഇവിടെ ഇത്രയും കുട്ടികൾക്കും കൂടെ പാസ്വേഡ് കോപ്പി ചെയ്യണം, സേവ് ചെയ്തു. ഇനി ഈ സ്റ്റുഡൻസ് എന്ന് പറയുന്നത് ഞാൻ ക്രിയേറ്റ് ചെയ്തിട്ടുള്ള ഈ എക്സൽ ഫയലാണ്. ഇതൊരു ബേസിക്കലി സി എസ് വി ഫയലാണ്. ഈ സി എസ് വി ഫയൽ ഞാൻ അപ്ലോഡ് ചെയ്യാൻ പോവാണ്, യൂസറായിട്ട് അപ്ലോഡ് ചെയ്യാൻ പോവാണ്. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇവിടെ തന്നെ തിരിച്ചു വരുന്നു. ഇവിടെ നമുക്കിവിടെ കാണാം ചൂസ് എ ഫയൽ. ഈ എക്സാമ്പിൾ തന്നതാണ്, നമ്മൾ ഒരു എക്സൽ ഷീറ്റ് എടുത്ത് വെറുതെ ക്രിയേറ്റ് ചെയ്താലും മതി. ചൂസ് എ ഫയൽ, ഏറ്റവും നല്ലത് ഇത് ഡൗൺലോഡ് ചെയ്യാം. അതിൽ നിങ്ങളെ പാസ്വേഡും കൂടെ ആഡ് ചെയ്തിട്ട്, സ്റ്റുഡൻസിന് ആഡ് ചെയ്തിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, അപ്ലോഡ് ചെയ്യുക. അപ്പോൾ ചൂസ് എ ഫയലിൽ കൊടുത്ത് എൻ്റെ ഡെസ്ക് ടോപ്പിൽ കിടക്കുന്ന ആ ഫയൽ ഞാൻ എന്ത് ചെയ്യണം, അപ്ലോഡ് ചെയ്യണം. ചൂസ് എ ഫയൽ സ്റ്റുഡൻസ് ആണ് എടുക്കുന്നത് കേട്ടോ. സി എസ് വി എന്ന് പറയുന്ന ഫയലാണ്, ഞാൻ പേര് മാറ്റിയതാണ്. എക്സാമ്പിൾ എന്നുള്ളതാണ് നമ്മൾ ഡൗൺലോഡ് ചെയ്യുമ്പോൾ പേരുണ്ടാവുക. അപ്ലോഡ് ദിസ് ഫയൽ, നിങ്ങൾക്കിവിടെ കാണാൻ പറ്റും. ജസ്റ്റ് അപ്ലോഡ് താഴെ, ഇവിടെ പ്രിവ്യൂ ഒക്കെ അതൊക്കെ വേണമെങ്കിൽ മാറ്റാം. 100 ആളുകൾ നമുക്ക് ജസ്റ്റ് പ്രിവ്യൂ കാണാൻ വേണ്ടിയിട്ടാണ്. കാണുന്നില്ല എന്നുണ്ടെങ്കിൽ ജസ്റ്റ് അപ്ലോഡ് ചെയ്ത് ക്ലിക്ക് ചെയ്താൽ മതി. ഇവിടെ കാണാം, അപ്പം അത്രയും ആളുകൾ നമ്മൾ അപ്ലോഡ് ചെയ്യാൻ റെഡിയാണ്. അപ്പോൾ ഇവിടെ ക്ലിക്ക് ചെയ്യുക, അപ്ലോഡ് യൂസേഴ്സ് ഒന്നും കൂടെ ക്ലിക്ക് ചെയ്യുക. ണെങ്കിൽ ഓക്കെ, അപ്ലോഡ് യൂസേഴ്സ് എന്ന് ക്ലിക്ക് ചെയ്യാം. ഇവരൊക്കെ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞു, ഇവരൊക്കെ അപ്ലോഡ് ചെയ്തു നമ്മൾ. ഇവിടെ താഴെ എൻ്റെ ഡാറ്റ കാണാം. യൂസേഴ്സ് ക്രിയേറ്റഡ് 41, എറർ 0. അപ്പോൾ പ്രശ്നങ്ങളൊന്നും ഇല്ല എന്നർത്ഥം. അപ്പോൾ നമ്മൾ 41 പേരെ ഇപ്പോൾ ചൂസ് ചെയ്തു. അപ്പോൾ ഇതേപോലെ നിങ്ങളുടെ ഡിപ്പാർട്ട്മെൻറ്റിലെ യൂസേഴ്സിനെ നിങ്ങൾ ആദ്യം ഇതേപോലെ ആഡ് ചെയ്യണം. പിന്നെ അവർ കോഴ്സിൽ ജോയിൻ ചെയ്യുന്നത് സ്റ്റുഡൻസ് ചെയ്തു. ഞാനൊന്ന് സംസാരിച്ചോട്ടെ. ഓ സാർ പറഞ്ഞോളൂ. ഇപ്പൊ ഉണ്ണിമാഷ് ചോദിച്ച പോലെ ഞാൻ ഒരു പ്രാവശ്യം നമ്മുടെ ഇതിന്റെ ഈ മോഡലിന്റെ ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല. പക്ഷെ മുന്നേ ഞാൻ ഒരു പ്രാവശ്യം ഇതേപോലെ ഒരു കോഴ്സ് ക്രിയേറ്റ് ചെയ്തപ്പോഴേ ഞാൻ കോഴ്സ് ക്രിയേറ്റ് ചെയ്ത ശേഷം അതിന്റെ ലിങ്ക് കുട്ടികൾക്ക് അയച്ചു കൊടുക്കുക ചെയ്തത്. ആ ലിങ്ക് കുട്ടികൾക്ക് അയച്ചു കൊടുത്തപ്പോ അവർക്ക് നേരിട്ടിട്ട് നമ്മുടെ കോഴ്സിലേക്ക് എൻറോൾ ചെയ്യാൻ പറ്റും. എൻറോൾ ചെയ്ത ശേഷം എനിക്കൊരു എക്സൽ ഫയൽ കിട്ടുന്നുണ്ട്. അപ്പോ ആ രീതി അതാണ് എനിക്ക് തോന്നുന്നു ഉണ്ണിമാഷ ചോദിച്ചത്, നമ്മൾ ഓരോരുത്തരെ ആഡ് ചെയ്യേണ്ട ആവശ്യമുണ്ടോ അതോ കുട്ടികൾക്ക് ലിങ്ക് അയച്ചു കൊടുത്താല് നേരിട്ട് ജോയിൻ ചെയ്ത് കഴിഞ്ഞാല് അവർക്ക് പാസ്വേഡും കിട്ടുന്ന രീതിയിലായിട്ട് വല്ല ഓപ്ഷൻ ഉണ്ടോ? അല്ല, അപ്പോഴും നമുക്ക് അവർക്കുള്ള അവരുടെ മെയിൽ ഐ ഡി വേണ്ട സാർ. നമുക്ക് ഇവരെ ആഡ് ചെയ്യാൻ പല ഓപ്ഷൻസ് ഉണ്ട് സാർ. അതായത് മെയിൽ ഐ ഡി ഉപയോഗിച്ച് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. നമ്മൾ ഗൂഗിൾ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുന്നത് പോലെയാണ്. പിന്നെ അവർക്ക് ഞാൻ നോക്കട്ടെ, എന്റെ ഓർമ്മ ശരിയാണെന്ന് ഞാൻ അന്ന് കുട്ടികളെ ആഡ് ചെയ്തോ എന്ന് എനിക്കറിയില്ല. അവർ ഞാൻ ലിങ്ക് അയച്ചു കൊടുത്തപ്പോ അവർ നേരിട്ടിട്ട് അവർ കണ്ട് ജോയിൻ ചെയ്തു. അപ്പൊ നമുക്ക് അത്ര എഫേർട്ട് ഉണ്ടാവും സാർ, ചിലപ്പോ അങ്ങനെ ഉണ്ടാവും. ഇതിപ്പോ ഓൾറെഡി നമ്മൾ ഇത്രയും ചെയ്ത് കഴിഞ്ഞു. പിന്നെ ഇതൊരു എഫോർട്ട് ഇല്ല സാർ, നമ്മള് ഫസ്റ്റ് തുറക്കുമ്പോഴുള്ള. ഞാൻ ഉണ്ണിമാഷ് ചോദിച്ചപ്പോഴേ അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിട്ടായിരുന്നു. അതിനുള്ള 600 ആഡ് ചെയ്ത് കഴിഞ്ഞു.
കുട്ടികളുടെ ലിസ്റ്റ് കാണാനുണ്ട്, അതിൽ നോക്കിയപ്പോ കുറെ പേര് ആഡ് ചെയ്തിട്ടുണ്ട് നിങ്ങൾ അല്ലേ? ഒക്കെ ഇതിലുണ്ട് സാർ. അല്ല ലിസ്റ്റ് നമ്മൾ അങ്ങനെ കാണണ്ട സാർ, നമ്മൾ കുട്ടികളെ കുറിച്ച് നമ്മൾ ബോധരാവണ്ട. അവരില്ലാന്ന് പറഞ്ഞു കഴിഞ്ഞാല് അവരുടെ ഇതേപോലെ കൺസോളിലേക്ക് ഡാറ്റ വാങ്ങിച്ചിട്ട് ഒറ്റയടിക്ക് അങ്ങ് ആഡ് ചെയ്ത് വിട്ടാൽ മതി. അപ്പൊ ഈ രണ്ട് കാര്യങ്ങളാണ് സൈറ്റ് അഡ്മിനിസ്ട്രേറ്റീവ് ചെയ്യാനുണ്ടാവുക. ഒന്ന്, കുട്ടികളെ ഈ ഫസ്റ്റ് ടൈം അഡീഷൻ നടത്തുക എന്നുള്ളത്, യൂസർ അവർക്ക് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്ത് കൊടുക്കുക എന്നുള്ളതും, അതേപോലെ കോഴ്സ് ക്രിയേറ്റ് ചെയ്തിട്ട് ടീച്ചർ ആഡ് ചെയ്ത് കൊടുക്കുക എന്നുള്ളതുമാണ് ചെയ്യാനുള്ളത്. അപ്പൊ ഇതാണ് അഡ്മിൻസിന് ചെയ്യാനുള്ളത്. അപ്പൊ ഇനി ഞാനൊരു ടീച്ചർ ആവാൻ പോവാണ്. മീൻസ് ഇപ്പൊ ഞാനൊരു ടീച്ചറാണ്, ഇലക്ട്രോ ഡൈനാമിക്സ് എന്ന് പറയുന്ന കോഴ്സിൽ എന്നെ ടീച്ചറായിട്ട്, ഇപ്പൊ എന്ത് ഫിസിക്സിന്റെ അക്കൗണ്ട് ആണല്ലോ, എല്ലാത്തിനും ഒരേപോലെയാണ് കേട്ടോ, എല്ലാത്തിനും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെയ്യുകയൊക്കെ ചെയ്യാം. അപ്പോ ഈ കോഴ്സിൽ ഞാൻ ഓൾറെഡി ടീച്ചറാണ്. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കാം. മാനേജ് ആൻഡ് കോഴ്സ് കാറ്റഗറീസ്, അപ്പോൾ അത് ഫിസിക്സിലുള്ള ഒരു കോഴ്സിലെ ഒരു ടീച്ചറാണ് ഞാൻ. ഫിസിക്സിൽ ഇവിടെ കാണാൻ പറ്റും രണ്ട് കോഴ്സ് ഉണ്ട്. അപ്പൊ അതിലെ ടീച്ചറാണ്. നമുക്ക് ഡാഷ്ബോർഡിലോ അല്ലെങ്കിൽ ഇവിടെ സൈറ്റിന്റെ ഹോമിലൊക്കെ പോയാലും അതിൽ കാണാൻ കഴിയും. നമ്മളെ പേരൊക്കെ ഇവിടെ വരൂട്ടെ, നമ്മൾ ഫോട്ടോ ഒക്കെ ആഡ് ചെയ്യണം. നമുക്ക് ഈ പ്രൊഫൈലൊക്കെ ജസ്റ്റ് നിങ്ങളുടെ പേര് മാത്രമേ നിലവിലുള്ളൂ, അപ്പൊ ബാക്കിയൊക്കെ നിങ്ങൾക്ക് മാറ്റാം. എന്റെ ഫോട്ടോ ഇവിടെ ഉണ്ട്, ബാക്കി കോഴ്സിന്റെ ഡീറ്റെയിൽ കാര്യങ്ങൾ ചെറുതായിട്ട് ഒന്നോ രണ്ടോ വരിയായിട്ട് നമുക്ക് ഇവിടെ കൊടുക്കാം. അപ്പൊ ഈ അഡ്മിനിന്ന് പോയിട്ട് ഞാൻ എന്ത് ചെയ്യാൻ പോവാണ്, ടീച്ചറായിട്ട് ലോഗിൻ ചെയ്യാൻ പോവാണ്. അതിന് വേണ്ടിട്ട് ഞാൻ ഇവിടുന്ന് ലോഗൌട്ട് ചെയ്യാം. ഇനി ഞാൻ നമ്മൾ സാധാരണ നമ്മൾ ടീച്ചറായിട്ട് ലോഗിൻ ചെയ്യാൻ പോവാണ്. ലോഗിൻ എന്റെ പേഴ്സണൽ ഐ ഡി ഉപയോഗിക്കാം. എന്റെ മെയിൽ ഐ ഡി എന്നാണ് ഞാൻ എന്റെ യൂസർ ഐ ഡി പാസ്വേഡ് ഉപയോഗിച്ചുകൊണ്ട് ഞാൻ ടീച്ചറായിട്ട് ജോയിൻ. അപ്പൊ എന്റെ ഇതാണ്, ഇപ്പൊ എന്റെ കോഴ്സ് ഇവിടെ കാണാൻ പറ്റും. എന്റെ കോഴ്സ് എന്താന്നുള്ളത് ഇവിടെ കാണാൻ കഴിയും. നമുക്ക് അതിൽ മാത്രം എഡിറ്റ് ചെയ്യാൻ കഴിയുള്ളൂ, എന്റെ കോഴ്സ് മാത്രമേ എനിക്ക് ഇവിടെ എഡിറ്റ് ചെയ്യാൻ കഴിയുള്ളൂ. ഇലക്ട്രോ ഡൈനാമിക്സ് 2 എന്ന് പറയുന്ന കോഴ്സാണ്. അപ്പോൾ ഞാൻ എന്ത് ചെയ്യാം, ആ കോഴ്സ് എടുക്കാം. ഞാൻ അതിലെ ടീച്ചറാണ്. യെസ്, അതിലിവിടെ പാർട്ടിസിപ്പൻസ് ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതിലെ പാർട്ടിസിപ്പൻസിനെ കാണാം. ഇതിൽ എത്ര പാർട്ടിസിപ്പൻസ്, ഞാൻ എൻ്റെ സ്റ്റുഡൻസ് ഒരുപാട് ജോയിൻ ചെയ്തിരുന്നതാ, ഇത്രയും സ്റ്റുഡൻസ് ഓൾറെഡി ജോയിൻ ചെയ്ത് കഴിഞ്ഞു. എനിക്കാകെ 41 സ്റ്റുഡൻസ് ആണുള്ളത്. അതിൽ എത്ര പാർട്ടിസിപ്പൻസ് ഉണ്ട് എന്നുള്ളത് ഇവിടെ കാണാം. 19 പാർട്ടിസിപ്പൻസ് ഓൾറെഡി കുട്ടികൾ ജോയിൻ ചെയ്ത് കഴിഞ്ഞു. ഓക്കെ, കുട്ടികൾ ഭയങ്കര ബ്രില്യൻ്റ്. നമ്മളൊന്നും പറയാതെ തന്നെ അവരവരെ ഇതൊക്കെ മാറ്റി, പേഴ്സണൽ ഐ ഡി മാറ്റി, ഇത് അവരെ ഫോട്ടോ ഒക്കെ കൊടുത്തൊക്കെ പലരും പല രീതിയിലൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി വേണമെന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ ഇവിടെ ജോയിൻ ചെയ്യണം, അതേപോലെ കീ കൊടുക്കുകയാണ് ചെയ്ത് കേട്ടോ. അപ്പോൾ അത് പറയാം. അപ്പോൾ നമുക്ക് കുട്ടികൾക്ക് ഇപ്പോൾ എൻ്റെ കോഴ്സിൽ ജസ്റ്റ് ഞാനിത് എടുത്തു. ഇതിൽ കുട്ടികളെ ജോയിൻ ചെയ്യിപ്പിക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാനുള്ളത് എൻറോൾ യൂസേഴ്സ് എന്ന് പറയുന്നത് ഇതിൽ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ ഒന്നെങ്കിൽ നമുക്ക് ഇവിടെ എന്ത് ചെയ്യാം, കുട്ടികളെ പേരൊക്കെ അറിയാമെങ്കിൽ, അവരുടെ അക്കൗണ്ട് അറിയാമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഇവിടെ ഇങ്ങനെ സെർച്ച് ചെയ്തിട്ട് കണ്ടുപിടിച്ചിട്ട് നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ ആഡ് ചെയ്യും. നേരത്തെ ടീച്ചേഴ്സിനെ ആഡ് ചെയ്തത് പോലെ ആഡ് ചെയ്യാം. അത് വേണ്ട, നമുക്കത് ബുദ്ധിമുട്ടാണ്, അത്രയും സ്റ്റുഡൻസ് നമ്മൾ വേറെ വേറെ ആഡ് ചെയ്ത് പോകണ്ടേ. അപ്പോൾ അതിന് വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം, ഇവിടെ പോവാം, ഈ സെറ്റിങ്സിൽ പോവാം, ഇവിടെ എൻറോൾമെന്റ് മെത്തേഡ് എന്ന് പറയുന്നത് കാണാൻ പറ്റും, അത് ക്ലിക്ക് ചെയ്യാം. എൻറോൾമെന്റ് മെത്തേഡിൽ 3 എൻറോൾമെന്റ് മെത്തേഡാണുള്ളത്. മാനുവൽ എൻറോൾമെന്റ്, നേരത്തെ പറഞ്ഞ പോലെ നമ്മളിങ്ങനെ ഓരോരുത്തരെ, ആ നമ്മൾ ഓൾറെഡി യൂസറായിട്ട് ആഡ് ചെയ്തുള്ള ആളുകളെ നമ്മൾ ഓരോരുത്തരെ സെലക്ട് ചെയ്തിട്ട് ആഡ് ചെയ്യണം. സെൽഫ് എൻറോൾമെന്റ് എന്ന് പറയുന്ന മെത്തേഡാണ് നമുക്ക് ഏറ്റവും കൺവീനിയൻ. നമുക്ക് ആ കീ അങ്ങ് അയച്ചു, അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്യാം. സെൽഫ് എൻറോൾമെന്റിൽ അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും ഇവിടെ അലോ എക്സിസ്റ്റിംഗ് എൻറോൾമെന്റ്, അലോ ന്യൂ എൻറോൾമെന്റ്. ഇവിടെ കാണാം ന്യൂ എൻറോൾമെന്റ്, നമുക്കത് യെസ് ആകണം, എന്നാലേ നമുക്ക് കിട്ടുള്ളൂ അല്ലേ. ഈ കീ കണ്ടില്ലേ, ഈ കീ എന്ത് ചെയ്യാം, നമുക്ക് ഇഷ്ടമുള്ളത് കൊടുക്കാം. ഇതൊരു പാസ്വേഡ് പോലെയാണ്. നമ്മൾ നേരത്തെ ഗൂഗിൾ ക്ലാസ് റൂമിൽ ഒരു കീ ജനറേറ്റ് ചെയ്യാറില്ലേ, ഇത് നമുക്ക് തന്നെ ഇവിടെ കൊടുക്കാം, ഇഷ്ടമുള്ള കീ കൊടുക്കാം. അപ്പം അത്രേ വേണ്ടുള്ളൂ, വേറെ ഒന്നും ചെയ്യണ്ട, ബാക്കിയൊന്നും നമ്മളൊന്നും ചെയ്യണമെന്നില്ല. ഈ കീ മാത്രം എന്ത് ചെയ്യുക, നമ്മൾ എൻറോൾ ചെയ്യുക. പിന്നെ ബാക്കി ഇതിൻ്റെ സ്റ്റാർട്ട് ഡേറ്റ്, ഫൈനൽ ഡേറ്റ് ഒക്കെ വേണമെങ്കിൽ അതൊക്കെ നമുക്ക് ഫിക്സ് ചെയ്യാം. ഈ കീ മാത്രം ഫിക്സ്, ഞാനിപ്പോൾ ഈ കീ കുട്ടികൾക്ക് കൊടുക്കുകയാണ് ചെയ്തത്. PHY 123 എന്നുള്ള കീ എടുത്തിട്ട് കുട്ടികൾക്ക് കൊടുക്കുകയാണ് ചെയ്തത്. ഇതേപോലെ ഈ സെൽഫ് എൻറോൾമെൻറ്റ് മെത്തേഡ്
കൊടുക്കുക. ഈ കുട്ടികളോട് എന്താ ചെയ്യുക, അവരോട് അവർക്ക് ജോഗിൻ ചെയ്തതിന് ശേഷം നിങ്ങൾ ഏത് കോഴ്സാണോ ആ കോഴ്സിൽ ഈ കീ കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് സ്വന്തം ജോയിൻ ചെയ്യാൻ പറ്റും. പിന്നെ നമ്മൾ അവരെ ജോയിൻ ചെയ്യിപ്പിക്കാൻ നിൽക്കേണ്ട ആവശ്യം വരുന്നില്ല. ഞാൻ എൻ്റെ കീ കൊടുത്തത് PHY 1 2 3 ആണ്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും ആണെങ്കിൽ ഇപ്പോൾ അവിടെ കയറിയിട്ട് എൻ്റെ കോഴ്സിൽ ജോയിൻ ചെയ്യാൻ പറ്റും. PHY 1 2 3 എന്ന് കൊടുത്തു കഴിഞ്ഞാൽ ജോയിൻ ചെയ്യാൻ കഴിയും. ഇനി അതിൻ്റെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഇതിത്രേ ഉള്ളൂ, ഇത്രേ നമുക്ക് ചെയ്യാനുള്ളൂ. അപ്പൊ കുട്ടികൾ ഇതേപോലെ സ്വന്തമായിട്ട് അവരെ ജോയിൻ ചെയ്ത് വന്നോളും. എൻ്റെ കോഴ്സിലേക്ക് തന്നെ തിരിച്ചു പോവുകയാണ്. അതിൽ പാർട്ടിസിപ്പൻസ് ഇത്രയും പാർട്ടിസിപ്പൻസ് ഓൾറെഡി ഉണ്ട്. അപ്പോൾ എൻറോൾമെന്റ് ഓക്കെ ആണല്ലോ അല്ലേ സാർ? എല്ലാവർക്കും ക്ലിയർ അല്ലേ സാർ? എന്തെങ്കിലും ഡൗട്ടുകളൊക്കെ ഉണ്ടോ? ഉണ്ണി സാർ, എൻറോൾമെന്റുമായി ബന്ധപ്പെട്ട് തരാം. നമ്മളിപ്പോ സ്റ്റുഡൻസിന്റെ ലിസ്റ്റ് ഒന്നും ചെയ്തിട്ടില്ല, അതുകൊണ്ട് അല്ല സാറേ ഒരു വീടൊക്കെ ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും ബാക്കി സ്റ്റുഡൻസ് ലോഗിൻ ചെയ്യാൻ കഴിയുന്നില്ല എന്ന് പറയുമ്പോൾ എന്ത് ചെയ്താൽ മതി വേണമെങ്കിൽ, ഇനി എൻറോൾ ഇത് എൻറോൾ ചെയ്യാൻ കഴിയാത്ത ആളുകൾ ഈ ഡാറ്റ ചോദിച്ചാൽ, ഇത്രയും ഡാറ്റ ചോദിച്ചാൽ മതി. മെയിൽ ഐഡിയും ഫസ്റ്റ് നെയിമും ലാസ്റ്റ് നെയിമും ചോദിച്ചാൽ മതി. അത് വെച്ചിട്ട് നേരത്തെ ചെയ്ത പോലെ ബൾക്കായിട്ട് നിങ്ങൾ ഓരോ ആളുകളായിട്ട് അങ്ങനെ സ്വന്തമായിട്ട് ചെയ്താൽ മതി. ഒരു പ്രാവശ്യം ചെയ്യുമ്പോൾ ക്ലിയർ ആവും. ഒറ്റ തവണ ചെയ്യേണ്ട ആവശ്യം വരുള്ളൂ സാർ. ആകെ ഡിപ്പാർട്ട്മെന്റിൽ വേണം മൊത്തം ഒരാൾ തന്നെ ചെയ്യുകയാണെങ്കിൽ ഒറ്റയടിക്ക് ചെയ്യാനേ ഉണ്ടാവുള്ളൂ. നമ്മളെ കോളേജിന്റെ ഒരു 1/3 ഓൾറെഡി കഴിഞ്ഞു, കാരണം 600-ഓളം ആളുകൾ ഓൾറെഡി ആയിട്ടുണ്ട്. അത് മാഷ് കൊടുത്ത ഷീറ്റ് ഷെയർ ചെയ്ത് അതിലൂടെ വന്നതല്ലേ? ഞാൻ അതിൽ ചെയ്ത ആളുകളെ സാർ, അതൊക്കെ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാനിപ്പോ അത് ഇന്നത്തോടു കൂടി നിർത്തും, കാരണം അതിപ്പോ ഞാനൊരു 4-5 തവണയായിട്ട് ചെയ്യുന്നു. പക്ഷെ എനിക്കതിപ്പോ അത്ര കംപ്ലീറ്റ് ആയൊന്നും ഇപ്പോ അങ്ങനെ ക്ലോസ് ചെക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടല്ല ഓരോ ക്ലാസ്സിന്റെയും. അപ്പൊ അതുകൊണ്ട് അതൊക്കെ പിന്നെ ട്യൂട്ടേഴ്സ് ലെവലിലോ അല്ലെങ്കിൽ ഡിപ്പാർട്ട്മെന്റ് ലെവലിൽ തന്നെ മാനേജ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. സാറേ അപ്പൊ നമ്മളിപ്പോ സാർ എൻട്രി ചെയ്താല് നമ്മൾ 1 by 1 ആയിട്ട് അവരെ സെർച്ച് ചെയ്ത് ഫൈൻഡ് ചെയ്യണ്ടേ? വേണ്ട, അതിലിപ്പോ പറഞ്ഞ സാറേ എൻറോൾമെന്റില് ഇവിടെ ഈ മുകളിൽ ഒരു ബട്ടൺ കാണുന്നുണ്ട്. അപ്പൊ ഈ കോഡ് ജനറേറ്റ് ചെയ്ത ആളുകൾക്ക് അവിടെ പെട്ടെന്ന് കാണാൻ പറ്റും കേട്ടോ. നമുക്കിവിടെ ഈ കോഴ്സിന്റെ സൈറ്റിൽ പോയി കഴിഞ്ഞാല് ഇപ്പൊ ഞാൻ കോഡ് കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ട് ഇവിടെ ഒരു കീ കാണാം. കീ കാണാം, ഈ കീ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും, ജോയിൻ ചെയ്യാൻ പറ്റും എന്നർത്ഥം. സെൽഫ് എൻറോൾമെന്റ് കീ ആണത്. അപ്പൊ ആ കീ നമ്മൾ കൊടുക്കണം, അവർക്ക് അറിയണം, എന്നാലേ ജോയിൻ ചെയ്യാൻ പറ്റുള്ളൂ. ഇതിലൊന്നും കീ ഇല്ല, അതുകൊണ്ട് ആ കീന്റെ സിമ്പിൾ ഇവിടെ കാണുന്നില്ല. വേറെ ഒരാളൊരു കീ ഇവിടെ കണ്ടിരുന്നല്ലോ. സജയൻ സാർ കീ കൊടുത്തിട്ടുണ്ടല്ലോ ഓൾറെഡി ഇവിടെ. അവര് സ്വന്തം ജോഗിൻ ചെയ്യുന്നു. മറ്റപ്പോ നമുക്ക് ആർക്കേലൊക്കെ ഒരുപാട് പേര് പേരിലോ എത്ര കുട്ടികളുണ്ടാവും. ആ കീ കൊടുത്തിട്ട് അവരോട് ജോയിൻ ചെയ്യാൻ പറയാം. നമ്മള് കോഴ്സിന്റെ പേര് അവർക്ക് അറിയാലോ. എന്റെ പേപ്പർ എനിക്കറിയാം, ആ പേപ്പറിന്റെ പേരില് ലോഗിൻ ചെയ്യാൻ പറയാം. ഓക്കെ സാർ, അപ്പോൾ അങ്ങനെ ചെയ്യാം. ടീച്ചേഴ്സിന് ഈ പറഞ്ഞ പോലെ സ്വന്തമായിട്ട് ചെയ്യാം, അതേപോലെ തന്നെ മൈ കോഴ്സസ് സ്റ്റുഡൻസിനെ കൊണ്ട് ആഡ് ചെയ്യിപ്പിക്കുകയും ചെയ്യാം. അപ്പം അത്രയാണ് ടീച്ചേഴ്സിൻ്റെ ഉള്ളത്. ഇനി നമ്മളെ മെയിൻ പേജിൽ വന്നിട്ട് കണ്ടന്റ് ആഡ് ചെയ്യാം. ഞാൻ പേഴ്സണലി ലോഗിൻ ചെയ്തപ്പോഴേ അതിൽ ആസ് എ ഗസ്റ്റ് ആയിട്ട് കയറി കഴിഞ്ഞു, അതെങ്ങനെയൊന്നും വന്നില്ല അറിഞ്ഞു. ഞാനിപ്പോ ഒരു ഒരു കോഴ്സിന്റെ ഇതുണ്ടെങ്കിൽ ഓപ്പൺ ചെയ്ത് കൊടുക്കണം, കണ്ടംപററി ഇന്ത്യ എന്ന് പറഞ്ഞൊരു സാധനം. അപ്പൊ ഞാനൊരു കീ ഉണ്ടാക്കി, പിന്നെ യൂസ് ഗ്രൂപ്പ് എൻറോൾമെന്റ് കീ അവിടെ എസ് കൊടുക്കുക അല്ലേ? പിന്നെ അതിൽ വേറെന്താ ആ മെനുവിൽ എന്തൊക്കെ വേറെ ചെയ്യേണ്ടത്? ഇവിടെ കാര്യമായിട്ട് സാർ ഇവിടെ നമ്മള് ഈ പിന്നെ സെൽഫ് എൻറോൾമെന്റ് മെത്തേഡ് അല്ല, സെൽഫ് എൻറോൾമെന്റ് മെത്തേഡില് ഈ കീ കൊടുക്കുന്നതും അതേപോലെ എല്ലോ ന്യൂ എൻറോൾമെന്റ് യെസ് ആക്കും, അത് മാത്രമേ നമ്മൾ ചെയ്യാനുള്ളൂ.
മറ്റതൊക്കെ പിന്നെന്താ പറയാ ഓപ്ഷണൽ ആയിട്ട് ഈ രണ്ടെണ്ണം ചെയ്താൽ മതി. അലോ എൻറോൾമെന്റ് യെസ് ആക്കി. അപ്പൊ ഞാൻ പറയുന്നത് അത് ഇനി അങ്ങോട്ട് പോണ്ടേ? അതായത് കുട്ടിയൊക്കെ അയച്ചു കൊടുക്കണം, ഈ കീ അയച്ചു കൊടുക്കണം. ആ അത് അയച്ചു കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഞാൻ പറയുന്നത് ഡിഫോൾട്ട് അസൈൻഡ് സ്റ്റുഡൻസ് ആവുന്നതും അസൈൻ റോള് അത് സ്റ്റുഡന്റ് എന്നവിടെ കാണിക്കുന്നുണ്ട്. ചെയ്തത് സേവ് ചെയ്യണ്ടേ? സേവ് ചേഞ്ചസ് സേവ് ചേഞ്ചസ് ഉണ്ട്. ഓക്കെ ഓക്കെ, അവൻ ചെയ്തു. നിങ്ങൾ ആ കീ അയച്ചു കൊടുത്താൽ അവർക്ക് ജോയിൻ ചെയ്യാം സാർ. ഓക്കെ, ഇനി നമ്മളെ കണ്ടന്റ് ആഡ് ചെയ്യുന്ന കാര്യമാണ്. കണ്ടന്റ് ആഡ് ചെയ്യുന്നത് നമ്മളെ ഒരു പിന്നെന്താ പറയാ, നമ്മളെ ഒരു ഡിസൈനിങ് അനുസരിച്ചാണ്. അപ്പം ഇഷ്ടമുള്ള പോലെ ആഡ് ചെയ്യാം. അപ്പം എൻ്റെ കോഴ്സിൽ ഇപ്പോൾ ഞാൻ വെറുതെ ഇങ്ങനെ ടോപ്പിക് നമുക്ക് ഇഷ്ടമുള്ള ആഡ് ചെയ്ത് അനൗൺസ്മെൻ്റ് ആണ്. അത് കഴിഞ്ഞ് ടോപ്പിക്ക് ഇവിടെ എന്ത് ക്രിയേറ്റ് ചെയ്യണമെന്നെങ്കിൽ നമുക്കിവിടെ, പക്ഷേ ഇവിടെ എപ്പോഴും കണ്ടന്റ് ആഡ് ചെയ്യുന്ന നമ്മൾ ടേൺ എഡിറ്റിംഗ് ഓൺ എന്നുള്ളൊരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്യണം. ടേൺ എഡിറ്റിംഗ് ഓൺ എന്നാലും നമുക്ക് കണ്ടന്റ് എഡിറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. പുതിയ എഡിറ്റബിൾ മോഡലായിട്ട് മാറി, ഇതൊക്കെ എഡിറ്റ് ചെയ്യാം. പുതിയ കണ്ടന്റ് ഇവിടെ ആഡ് ചെയ്യാം. അതേപോലെ നമുക്കിവിടെ എന്തും ചെയ്യാം. എഡിറ്റ് സെക്ഷൻ, പുതിയ സെക്ഷൻ ആഡ് ചെയ്യാം, പുതിയ കണ്ടന്റ് ആഡ് ചെയ്യാം. ഇപ്പം ഞാനിവിടെ എന്തെങ്കിലും ആക്ടിവിറ്റി കൊടുക്കുകയാണ്. സപ്പോസ് ആൻ ആക്ടിവിറ്റി, ഇഷ്ടംപോലെ ആക്ടിവിറ്റികൾ ഇവിടെ ഉണ്ട്. അസൈൻമെൻറ്റ്, ബുക്ക്, ചാറ്റ്, ചോയ്സ്, ഫയല്, ഫോൾഡർ, ഒരുപാട് ആക്ടിവിറ്റികളുണ്ട്. ലെസൺ, പേജ്, നമുക്ക് ലെസൺ വേണമെന്ന് ക്രിയേറ്റ് ചെയ്ത് നോക്കാം. ലെസൺ, ലെസണിനൊരു പേര് കൊടുക്കാം. ലെസണിനൊരു മൊഡ്യൂളായിക്കോട്ടെ, പേപ്പറിലൊരു മൊഡ്യൂളായിക്കോട്ടെ, ഒരു പേര് കൊടുക്കാം. ഞാനിവിടെ തൽക്കാലം വേണമെങ്കിൽ ഒരു ഈ വേവ്സ് എന്നുള്ള പേര് കൊടുക്കാം. ഡിസ്ക്രിപ്ഷൻ വേണമെങ്കിൽ നമുക്ക് എന്താ ഡിസ്ക്രിപ്ഷൻ കൊടുക്കാമെങ്കിൽ അത് കൊടുക്കാം. എന്നിട്ട് അതിലെ കണ്ടന്റ് നമ്മൾ മെയിനായിട്ട് ഇപ്പോൾ നമ്മൾ ഗൂഗിൾ ക്ലാസ് റൂമിലൊക്കെ കണ്ടന്റ് കൊടുക്കുക, ലിങ്ക് കൊടുക്കുക, ഇതൊക്കെയല്ലേ ചെയ്യുന്നുള്ളൂ. അത്തരം കാര്യങ്ങളൊക്കെ ഇവിടെയും ചെയ്യാം. പിന്നെ അതുകൂടാതെ നമുക്ക് എക്സാം കണ്ടക്ട് ചെയ്യാം. ബാക്കി ഞാൻ പറയല്ലേ, ബാക്കിയൊക്കെ നമ്മൾ ചെയ്യുന്നത് പോലെയാണ്, നമ്മളുടെ ഡിസൈനിങ് പോലെയാണ് ബാക്കി കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പം ഇതിൻ്റെയൊക്കെ അപ്പിയറൻസ് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. അതൊക്കെ നിങ്ങൾക്ക് തന്നെ നേരെ പോയിട്ട് അവിടെ നോക്കാവുന്നതേ ഉള്ളൂ. ഇതിൻ്റെ മാർക്ക്, സ്കോറ്, ജസ്റ്റ് നമ്മൾ ട്രയൽ ആൻഡർ ആയിട്ട് ചെയ്ത് നോക്കും. ടീച്ചറായിട്ടല്ലേ ചെയ്യുന്നത്, നിങ്ങളാ കോഴ്സിനെ മാത്രമേ ബാധിക്കുള്ളൂ. അതുകൊണ്ടൊക്കെ നിങ്ങൾ ട്രയൽ ആൻഡർ ആയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതി അതൊക്കെ പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. ഞാൻ വീണ്ടും വീണ്ടും തന്നെ തിരിച്ചു പോവാം. അപ്പം അതിനെക്കുറിച്ച് ഞാൻ കൂടുതൽ പറയുന്നില്ല. ഈ കോഴ്സ് ഡാറ്റ ആഡ് ചെയ്യുന്നതിനെ കുറിച്ച് കൂടുതൽ അത് നിങ്ങൾക്ക് ട്രയൽ ആൻഡർ ആയിട്ട് ഇഷ്ടമുള്ള രീതിയിൽ ചെയ്ത് നോക്കാം. എപ്പോഴും ചെയ്യുന്നതിന് മുമ്പ് ടേൺ എഡിറ്റിംഗ് ഓഫ് എന്നുള്ള, ടേൺ എഡിറ്റിംഗ് ഓൺ എന്നാക്കണം എന്നുള്ള വ്യത്യാസം മാത്രം. അത് ഓഫാക്കാൻ പോവാണ്. ഓഫാക്കിയാൽ നമ്മൾ സാധാരണ എങ്ങനെ കാണുന്ന വെച്ചെങ്കിൽ ആ മോഡൽ ഇവിടെ അങ്ങനെ കാണാൻ കഴിയും. അപ്പം അത്രയാണ് വളരെ ഷോർട്ടായിട്ട് ഇന്ന് പറയാൻ വിചാരിച്ച കാര്യങ്ങൾ. മെയിനായിട്ട് അഡ്മിനായിട്ട് ലോഗിൻ ചെയ്തിട്ട് കോഴ്സ് ക്രിയേറ്റ് ചെയ്യുന്നതും അതിലേക്ക് ടീച്ചർ ആഡ് ചെയ്യുന്നതും അതുകൂടാതെ ബൾക്കായിട്ട് യൂസർ ആഡ് ചെയ്യുന്നതും രണ്ട് കാര്യങ്ങൾ പറഞ്ഞു. പിന്നെ ടീച്ചറായിട്ട് ലോഗിൻ ചെയ്തിട്ട് കോഴ്സിലേക്ക് സ്റ്റുഡൻസിനെ ആഡ് ചെയ്യുന്നതും കോഴ്സിൻ്റെ കണ്ടന്റ് ആഡ് ചെയ്യുന്നതും, ഇത്രയും കാര്യങ്ങളല്ലേ നമുക്ക് ആവശ്യം വരുള്ളൂ. ബാക്കിയൊക്കെ നമുക്ക് ഈ ഇവിടെ നമുക്ക് എത്രയും ട്രയൽ ആൻഡർ ആയിട്ട് നോക്കാം. അഡ്മിനായിട്ട് നോക്കുന്ന സമയത്ത് നിങ്ങൾ ട്രയൽ ആൻഡർ ആയിട്ട് നോക്കരുത്, കാരണം അവിടെ നമ്മുടെ മൊത്തം സൈറ്റിനെ ബാധിക്കുന്ന കാര്യമായതുകൊണ്ട് കൂടുതൽ എക്സ്പ്ലോറേഷൻ അവിടെ നടത്തരുത്. ഉറപ്പില്ലെങ്കിൽ ഒരിക്കലും നടത്താൻ പോകരുത്.